എവരിവൺ, ഇപ്പോൾ ഞങ്ങളുള്ളത് തിരുവച്ചറ ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. മനോഹരമായ കുളം, അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ പ്ലേസാണ്. കോഴിക്കോടുള്ള ഒരുപാട് പേര് ഈ സ്ഥലം കണ്ടിട്ടുണ്ടാവും. ഫ്രീ ഉള്ള ആളുകളെല്ലാം ഒരു ദിവസം ഇവിടെ വരിക, നിങ്ങളുടെ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു അന്തരീക്ഷമാണ്. ഇന്ന് ഞങ്ങളുടെ ലൈഫിൽ വലിയൊരു ഇമ്പോർട്ടൻ്റ് ഒരു ദിവസമാണ്. ഞങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഏതൊരാളുടെയും ആഗ്രഹമാണ് ഒരു 4 വീലർ സ്വന്തമാക്കുക എന്നുള്ളത്. ഇന്ന് ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം സഫലമാകാൻ പോവുകയാണ്. അതിൻ്റെ ഒരു വിഷ്വൽസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. അത് നമ്മുടെ കിയ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിലുള്ള ഒരു വെഹിക്കിളാണ് പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ വിഷ്വൽസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ പുറകെ കാണാം. വാച്ച് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി ചെയ്യാം. താങ്ക് യു. നമ്മുടെ കാറ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛനമ്മ, ഏട്ടന്മാർ, അവരുടെ കുട്ടികൾ, പിന്നെ ആതിരയുടെ അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. കാറ് പർച്ചേസ് ചെയ്തത് നമ്മുടെ കോഴിക്കോട് തന്നെ പുതിയങ്ങാടിയുള്ള കിയയുടെ ഷോറൂമിൽ നിന്നാണ്. അവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ ബെസ്റ്റാണ്. Okay.